ഇനി ഹർത്താൽ പ്രഖ്യാപിക്കില്ലെന്ന കെ സുധാകരൻ എം പി. ഹർത്താൽ എന്ന സമരം മുറയ്ക്കാൻ കോൺഗ്രസ് എതിരാണ്. സംസ്ഥാന ബജറ്റിനെതിരെ തീപാറുന്ന സമരം ഉണ്ടാകും. ബജറ്റിനെതിരെ ഹർത്താൽ ഉണ്ടാകില്ലെന്നും സുധാകരൻ പറഞ്ഞു. ഹർത്താൽ ഇപ്പോൾ കേൾക്കുന്ന ആര് പറഞ്ഞു? ഇല്ലല്ലോ, ഇല്ലല്ലോ, എന്താ കേൾക്കാത്ത കേൾക്കുന്നുണ്ട? ഇതാണ് നിങ്ങളെ എല്ലാം ടിവിയിലെ ദോഷം. ഹർത്താലല്ല, ഹർത്താൽ എന്നാൽ ഹർത്താൽ, ഹർത്താലല്ല, ഹർത്താൽ എതിർക്കാൻ ഞങ്ങൾ പ്രഖ്യാപിക്കില്ല. ഹർത്താലിനോട് കോൺഗ്രസിന് അഭിപ്രായമില്ല. ഞങ്ങളത് എതിർക്കുന്നവരാണ്. നയപരമായ ഹർത്താൽ നമ്മൾ എതിർക്കുന്നവരാണ്. പക്ഷേ മറ്റു പല പല സമരമുറകളുണ്ടല്ലോ. ഹർത്താൽ ഞങ്ങൾ പ്രഖ്യാപിക്കില്ല. തീരുമാനമാണ്, കെ പി സി സിയുടെ തീരുമാനമാണ്. ഹർത്താൽ ഞങ്ങൾ പ്രഖ്യാപിക്കില്ല. ഞാനുള്ളത് വരെ നയങ്ങൾ മാറാം. ഇപ്പോഴത്തെ നയമാണ് ഞാൻ പറയുന്നത്. ഞാൻ ഞാൻ തീ കാണിച്ചു തരാം. നേരം പറഞ്ഞു തരാം. അങ്ങനെ അങ്ങനെ തീ കാണിച്ചിട്ട് ഞാൻ ബോധ്യപ്പെടുത്തരാ. ഈ സമരം ഹർത്താൽ വന്നാൽ തീയായാ? സമരം എന്ന് പറയുന്നത് തീവ്രമായ സമരം എന്നാണ് പൊന്നുമോനെ അതിന്റെ അർത്ഥം. മനസ്സിലായില്ലേ? മനോജിലേക്ക് വരാം. മനോജ്, സംസ്ഥാന ബജറ്റിനെതിരെ തീപാറുന്ന സമരം ഉണ്ടാകുമെന്ന് കെ സുധാകരൻ എം പി പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഹർത്താൽ പ്രഖ്യാപിക്കില്ലെന്നും സുധാകരൻ അതോടൊപ്പം വ്യക്തമാക്കിയിട്ടുണ്ട്. ഏത് രീതിയിലുള്ള സമരവുമായി മുന്നോട്ട് പോകാനാണ് തീരുമാനം? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ? കൃഷ്ണേന്ദു, സംസ്ഥാന ബജറ്റിനെതിരെ അതിശക്തമായ വിമർശനമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയരുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ധന വില വർധനയ്ക്ക് കാരണമാകുന്ന 2 രൂപ സെസ്സാണ്. ഇതിനെതിരെ അതിശക്തമായ പ്രതികരണം പൊതുസമൂഹത്തിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നു. ഇത് മനസ്സിലാക്കി തന്നെയാണ് അതിശക്തമായ സമരത്തിലേക്ക് കെ പി സി സി കടക്കുന്നത്. തീ പാറുന്ന സമരമുറ തന്നെ ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് കെ പി സി സി പ്രസിഡന്റ് കെ സുധാകരൻ എം പി വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഈ ബജറ്റിനെതിരെ സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുന്നതിനെ കുറിച്ചുള്ള ഒരു ആലോചന യു ഡി എഫ് നടത്തി വരുന്നുണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. പക്ഷേ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ അത് പാടെ നിഷേധിക്കുകയാണ്. താൻ കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന കാലത്തോളം ഇനി ഒരു ഹർത്താൽ സംസ്ഥാനത്ത് നടത്തില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ വ്യക്തമായി തന്നെ അദ്ദേഹം ഇക്കാര്യം പറഞ്ഞു. ഹർത്താൽ ഉണ്ടാകില്ല, ഈ ബജറ്റിനെതിരെ ഹർത്താൽ ഉണ്ടാകില്ല എന്ന് കെ പി സി സി അധ്യക്ഷൻ വളരെ വ്യക്തമായി തന്നെ പറയുകയാണ്. എന്തായാലും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ ഹർത്താൽ ഉൾപ്പെടെ വളരെ ശക്തമായ സമരമാർഗങ്ങളിലേക്ക് പോകണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ കെ പി സി സി അധ്യക്ഷൻ പറയുന്നു കോൺഗ്രസ് അത്തരത്തിലുള്ള ഒരു സമരമുറക്കം നിൽക്കില്ല, ഹർത്താൽ ജനവിരുദ്ധമാണ് എന്ന നിലപാട് തന്നെയാണ് കോൺഗ്രസിനുള്ളത്. ഇനി ഒരിക്കലും താൻ കെ പി സി സി പ്രസിഡന്റായിരിക്കുന്ന കാലത്തോളം സംസ്ഥാനത്ത് ഹർത്താൽ പ്രഖ്യാപിക്കില്ല എന്നാണ് കെ സുധാകരൻ എം പി വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ ബജറ്റിനെതിരെ അതിരൂക്ഷമായ വിമർശനം അദ്ദേഹം ഉന്നയിച്ചു. ജനവിരുദ്ധമായ ഈ ബജറ്റ്, സമാനതകളില്ലാത്തതാണ്. അതായത് നേരത്തെയുള്ള ഇടതു സർക്കാരിന്റെ അല്ലെങ്കിൽ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് പോലും ഇല്ലാത്തത്രയും ജനവിരുദ്ധമായ നയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ബജറ്റ് സംസ്ഥാന സർക്കാർ അവതരിപ്പിച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ ഇന്ധന സെസ് അത് ഉൾക്കൊള്ളാൻ ഇടതുപക്ഷ നേതാക്കൾക്ക് പോലും കഴിഞ്ഞിട്ടില്ല, ഇടതുപക്ഷത്തിൽ പോലും ചർച്ച ചെയ്തിട്ടില്ല. ഇത് പിണറായിയും ധനമന്ത്രി കെ എൻ ബാലഗോപാലും മാത്രം എടുത്ത ഒരു തീരുമാനമാണ്. ആ തീരുമാനം ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ എം വി ഗോവിന്ദൻ മാസ്റ്റർ അടക്കം ക്ഷുഭിതനാകുന്നത് അവർ പോലും അറിയാതെയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത്. ഇത് ജനവിരുദ്ധ നിലപാടാണ്. ഇതിനുശേഷം വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് വേണ്ടി 2000 കോടിയൊക്കെ ഈ ബജറ്റിൽ പ്രഖ്യാപിക്കുന്ന വളരെ തമാശ നിറഞ്ഞ ഒരു കാര്യമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഈ ബജറ്റ് പിൻവലിക്കണം, ഇത് ജനവിരുദ്ധ ബജറ്റാണ്. എല്ലാ മേഖലകളിലും ഇരുചക്ര വാഹനങ്ങളിൽ അടക്കം നികുതി വർദ്ധിപ്പിക്കുന്ന ഒരു സാഹചര്യം മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത രീതിയിലാണ് വില വർധനയ്ക്ക് കാരണമാവുക. അതോടൊപ്പം തന്നെ പ്രവാസികളെ തീർത്തും അവഗണിക്കുന്ന ഒരു ബജറ്റ്, വീട് പൂട്ടിപ്പോകുന്ന പ്രവാസികൾക്ക് ഇരുട്ടടി നൽകുന്ന ബജറ്റ്, പൂട്ടിയിട്ട വീടിന് പോലും നികുതി ഏർപ്പെടുത്തുന്ന വളരെ ദാരുണമായ ഒരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്. ഇത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിനെതിരെ അതിശക്തമായ സമരങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും. എല്ലാ സർക്കാർ ഓഫീസുകൾക്ക് മുമ്പിലും കോൺഗ്രസിന്റെ പ്രതിഷേധം അടുത്ത ദിവസം മുതൽ ഉണ്ടാകും. ഇന്ന് സംസ്ഥാനത്ത് കരിദിനം ആചരിക്കുന്നുണ്ട് കോൺഗ്രസ്. പ്രതിഷേധ പ്രകടനങ്ങൾ ഓരോ തലത്തിലും നടക്കുന്നുണ്ട്. യു ഡി എഫിന്റെ സമരവും ഉണ്ടാകും. കോൺഗ്രസും അതിശക്തമായി തന്നെ സമരവുമായി മുന്നോട്ടു പോകും. ഈ ഇന്ധന സെസ് പിൻവലിക്കുന്നതിനെ കുറിച്ച് ഇപ്പോൾ സർക്കാർ ആലോചന നടത്തുന്നുണ്ട്. അത് പക്ഷേ അതുകൊണ്ട് മാത്രം തീരുന്നതല്ല ഈ ജനവിരുദ്ധ
ശക്തമായ ബജറ്റിനെതിരായ പ്രതിഷേധമെന്നും കെ സുധാകരൻ എം പി പറഞ്ഞു. അതോടൊപ്പം തന്നെ അനിൽ ആന്റണിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും കെ സുധാകരൻ എം പി ഈ വാർത്താ സമ്മേളനത്തിൽ പ്രതികരിച്ചു. അനിൽ ആന്റണി ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണ് ഉള്ളത്. അനിൽ ആന്റണി ഏതെങ്കിലും തരത്തിൽ കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് പോകേണ്ട ഒരാളല്ല. ഇതുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരു പ്രതികരണം, അതിന് ഉണ്ടായ ചില മറുപ്രതികരണങ്ങൾ ഇതൊക്കെ തന്നെ കഴിഞ്ഞു. അതൊരു അടഞ്ഞ അധ്യായം എന്നുള്ള രീതിയിലാണ് കെ സുധാകരൻ എം പി പറഞ്ഞത്. അതോടൊപ്പം ശശി തരൂരുമായുള്ള ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്കും അദ്ദേഹം മറുപടി നൽകി. ശശി തരൂരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എന്തൊക്കെ ഏതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല എന്നൊക്കെ തീരുമാനിക്കേണ്ടത് കെ പി സി സി അല്ല, എ ഐ സി സി ആണ്. അത് എ ഐ സി സി തന്നെ തീരുമാനിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ശശി തരൂരിനെ ആരും ഉയർത്തിക്കാട്ടിയിട്ടില്ല എന്നും കെ സുധാകരൻ എം പി പറഞ്ഞു. ഈ ബജറ്റിനെതിരെ തന്നെയാണ് അദ്ദേഹം അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചതും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സംസ്ഥാനത്ത് ഇനി ഹർത്താൽ കോൺഗ്രസ് നടത്തില്ല എന്ന കെ സുധാകരൻ എം പിയുടെ പ്രഖ്യാപനം. കൃഷ്ണേന്ദ്ര.